കണ്ണുനീരിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ കൂടെ ഉണ്ട് കർത്താവ്. ജീവനോടെ അവൻ നമ്മുടെ അടുത്തുണ്ട്. അവൻ നമ്മളെ കൈവിട്ട് കളയില്ല. അവൻ നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? കർത്താവുണ്ട് മക്കളെ, മോളെ, കർത്താവുണ്ട് നിന്റെ കൂടെ. ധൈര്യമായിട്ടിരിക്കും മോനെ, ചേട്ടാ, അപ്പച്ച, ധൈര്യമായിട്ടിരി അപ്പച്ച. കർത്താവുണ്ട് നമ്മുടെ കൂടെ. കർത്താവുണ്ട്. കടവാണോ, ദാരിദ്ര്യാണോ, മദ്യപാനാണോ, ധൈര്യമായിട്ടിരിക്കെ. ദൈവമുണ്ട്. ദൈവം സഹായിക്കും. വിശ്വസിക്ക്. തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.